What's happening people, this is KOCHIMACHAN and welcome back to another vlog. അപ്പോൾ ഇന്നൊരു റിവ്യൂ വീഡിയോ ആണ്, കുറേ പേര് കാത്തിരുന്ന ഒരു റിവ്യൂ വീഡിയോ ആണ്. അപ്പോൾ വണ്ടി ഏതാ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. അതാ മോജോ 300 ABS BS6 വണ്ടിയാണ് നമ്മൾ ഇന്ന് ടെസ്റ്റ് റൈഡ് ചെയ്യാൻ പോണത്. അപ്പോൾ ജസ്റ്റ് ഒരു ഫസ്റ്റ് റൈഡ് ഇംപ്രഷനാണ്. കാര്യം ഇത് പുതിയ വണ്ടിയാണ്, പിന്നെ രജിസ്റ്റർ ചെയ്യാനുണ്ട് ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടി. അപ്പോൾ അധികം കിലോമീറ്റേഴ്സ് ഒന്നും ഓടാൻ പാടില്ല. അപ്പോൾ ഞാൻ ഷോർട്ടായിട്ടുള്ളൊരു റൈഡ് റിവ്യൂ ആയിരിക്കും, ഷോർട്ടായിട്ടുള്ള റിവ്യൂ ആയിരിക്കും ഞാൻ ഇന്ന് ഈ വണ്ടിയുടെ ചെയ്യാൻ പോണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ യെസ്, ഇതാണ് നമ്മുടെ വണ്ടി. ഞാനപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് മാറിയേക്കണം എന്നുള്ളൊരു വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് ചെറിയ ചെറിയ ഡീറ്റെയിൽ കാര്യങ്ങൾ മാറിയിട്ടുള്ളത് എന്തൊക്കെയെന്ന് ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇപ്പോൾ മേളിൽ വരും, അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അപ്പോൾ ഇന്ന് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്ന BS6 മോജോ ആണ്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് മാറ്റം എന്ന് വെച്ചാൽ ഇതിനൊരു മാറ്റവും ഇല്ല. സത്യം പറഞ്ഞാൽ ലുക്ക് വൈസ് ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ആകെ എനിക്ക് അവിടെ കാണാം, ഇവിടെ ഒരു BS6 എന്ന് പറഞ്ഞൊരു ലോഗോ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമേ ഒരു സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഇതിൻ്റെ ഏറ്റവും ബേസ് വേരിയൻറ്റ്. ഇതാണ് സ്റ്റാർട്ടിംഗ് വേരിയൻറ്റ്, ഫുൾ ബ്ലാക്ക് ആയിട്ടുള്ളൊരു വേരിയൻ്റ് ആണ്. അത് ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുമ്പോഴത്തേക്കും 2,39,000 ആണ് ഓൺ റോഡ് കേരളത്തിലെ പ്രൈസ് കേട്ടോ ഇതിൻ്റെ. പിന്നെ വന്നത് ഇതിൻ്റെ കളർ വേരിയേഷൻ വരുമ്പോഴത്തേക്കും പ്രൈസ് കൂടും. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ തന്നെ തുടങ്ങാം. ദ ഐക്കോണിക് ഡുവൽ ഹെഡ് ലാമ്പ് അല്ലേ, ആ ഔൾ ഫേസ്, അത് അതേപോലെ അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൂടാണ്ട് ഇവിടെ DRL ഇല്ല കേട്ടോ, ഇപ്രാവശ്യം അവർ DRLs കൊടുത്തിട്ടില്ല. പിന്നെ നമ്പർ പ്ലേറ്റ് ഹോൾഡർ നിങ്ങൾക്ക് കാണാൻ ഇവിടെ തന്നെയാണ്. പിന്നെ നമ്മൾ സസ്പെൻഷനിലേക്ക് നോക്കാൻ പോയാൽ സെയിം ടെലിസ്കോപ്പിക് സസ്പെൻഷൻ തന്നെയാണ് ഇതിനും കൊടുത്തേക്കണേ. പിന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് നോക്കാൻ പോകുമ്പോഴത്തേക്കും നമ്മൾ 320mm ഡിസ്ക് ബ്രേക്സ് ആണ് ഇതിന് അവൈലബിൾ ആക്കിയേക്കണേ. ഡിസ്ക് ബ്രേക്സിന് വലിയ മാറ്റമൊന്നുമില്ല, ഓൾമോസ്റ്റ് സെയിം ആ ഒരു ഫീൽ തന്നെയാണ്. ABS മോജോയുടെ സെയിം ഫീൽ തന്നെയാണ്. ഡുവൽ ചാനൽ ABS തന്നെയാണ് ഇതിനും വന്നേക്കണം. പിന്നെ ഈ ബേസ് വേരിയൻറ്റിന് MRFൻ്റെ ടയേഴ്സ് ആയിരിക്കും. ഇതിൻ്റെ അടുത്ത വേരിയൻ്റാണ് പിർലിയുടെ ഏഞ്ചൽ CT എന്ന് പറഞ്ഞ ടയർ തന്നെ. 110/70/70 ടയർ തന്നെയാണ്, MRFൻ്റെ ടയറാണ് ഇതിന് അവൈലബിൾ ആക്കിയേക്കണം. പിന്നെ ഇവിടെ ഫോർക്ക് ബ്രേസസും കാര്യങ്ങളും ആ ABS കണ്ടുവന്നേക്കണം അതേ കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് ഈ വണ്ടിയിലും കാണാൻ പറ്റുക. പിന്നെ ഇപ്പുറത്തേക്ക് നോക്കാൻ പോയാൽ നമ്മുടെ റേഡിയേറ്ററിൻ്റെ അവിടെ ഒരു BS6ൻ്റെ ഒരു സ്റ്റിക്കർ അവർ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. വേറെ സൈഡിൽ നിന്ന് വേറെ ഒരു മാറ്റവും നിങ്ങൾക്ക് ഫീൽ ചെയ്യില്ല. വേറൊരു മാറ്റം എന്ന് വെച്ചാൽ ഈ ഒരു ഹീറ്റ് ഷീൽഡ് ഇത് ബ്ലാക്ക് കളർ ആക്കിയിട്ടുണ്ട്. അതാണ് ഈ സൈഡിൽ നിന്ന് നോക്കിയാൽ ഉള്ളൊരു മാറ്റം നമുക്ക് ഫീൽ ചെയ്യാൻ പോണേ. അപ്പോൾ എഞ്ചിൻ സൈഡ് നോക്കാൻ പോയാൽ സെയിം 294cc സിംഗിൾ സിലിണ്ടർ ലിക്വിഡ് കൂൾ 4 സ്ട്രോക്ക് എഞ്ചിൻ തന്നെയാണ് ഇതിലും കൊണ്ടുവന്നേക്കണം. പവറിൽ കുറച്ച് വേരിയേഷൻ ഉണ്ട്. പവർ എന്ന് പറയുമ്പോഴത്തേക്കും 25.35 bhp at 7,300 RPM. ആൻഡ് ടോർക്ക് എന്ന് പറയുമ്പോഴത്തേക്കും 25.96 Nm ടോർക്ക് അറ്റ് 6,000 RPM ആണ്. അപ്പോൾ പവറിൽ ഒരു 0.5 bhp ഉള്ള വ്യത്യാസമേ ഉള്ളൂ. നേരത്തെ നമുക്ക് 8,000 RPM-ലായിരുന്നു, ഇപ്പോൾ 7,300 RPM-ൽ നമുക്ക് ഫുൾ പവർ കിട്ടുന്നുണ്ട്. പിന്നെ ടോർക്ക് ആയാലും ഒരു 1 Nm, ഓൾമോസ്റ്റ് 1 Nm ടോർക്ക് കുറവുണ്ട്. നേരത്തെ 27 Nm ടോർക്കായിരുന്നു, ഇപ്പോൾ 25.96 Nm ടോർക്ക് ഇതിൽ കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓടിച്ചപ്പോൾ എനിക്കും ഫീൽ ചെയ്തു ലോ ആൻഡ് ടോർക്ക് ശരിക്കും കൂടിയിട്ടുണ്ട്. നമുക്ക് ലോവർ RPMs-ൽ അത്യാവശ്യം നല്ല ഒരു പുള്ള് കിട്ടുന്നുണ്ട്. അത് ആ ABS-ഉം ഇതും ഓടിച്ച് നോക്കുമ്പോൾ നമുക്ക് ശരിക്കും അതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാവും. പിന്നെ ഇവിടെ ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കാൻ പോയാൽ 165mm ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ്. നിങ്ങൾക്ക് കാണാം അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഗ്രൗണ്ട് ക്ലിയറൻസ് തന്നെ നമുക്ക് ഈ വണ്ടിയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. പിന്നെ എക്സോസ്റ്റിൻ്റെ കാര്യത്തിൽ നോക്കാൻ പോയാൽ ഇതിൻ്റെ മെയിനായിട്ട് ഇവിടെ ലാംഡ സെൻസർ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ O2 സെൻസർ ഉണ്ടായി. അതിപ്പോൾ കാണാൻ പോലും ഇല്ല. ശരിക്കും പണ്ടൊക്കെ ഈ ഭാഗത്തായിട്ടായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അത് ചെറിയൊരു കംപ്ലൈൻ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായി, കൂടുതൽ ലൈക്ക് വെള്ളം തെറിച്ച് അതിന് ഡാമേജ് വരാൻ ചാൻസസ് കൂടുതലായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് കാണാൻ പോലും ഇല്ല, അങ്ങ് അകത്താണ് അവർ എടുത്ത് വെച്ചേക്കണേ. പിന്നെ ഇവിടെ നമുക്കൊരു കാറ്റലറ്റിക് കൺവേർട്ടർ, എക്സ്ട്രാ ഒരു കാറ്റലറ്റിക് കൺവേർട്ടറും കൂടെ അവിടെ വന്നിട്ടുണ്ട്. അതാണ് ഇതിന് വന്നേക്കണ മാറ്റം. പിന്നെ ഹോണിൽ ചെറിയ വ്യത്യാസമുണ്ട്. നമുക്ക് XT-ൽ കണ്ടുവന്നേക്കണ ഒരു ഹോണാണ് നമ്മുടെ BS6 വണ്ടിക്ക് അവർ ഫിറ്റ് ചെയ്തേക്കണേ. അപ്പോൾ അതാണ് നമുക്ക് ഈ സൈഡിൽ നിന്നുള്ള മെയിൻ ഒരു വ്യത്യാസം എന്ന് പറയുമ്പോഴത്തേക്കും. നമ്മൾ ബാക്കിലേക്ക് നോക്കാൻ പോയാൽ എക്സോസ്റ്റ് സിംഗിൾ സൈഡ് എക്സോസ്റ്റ് തന്നെയാണ്. നേരത്തേലും ഇവിടെയും നമുക്ക് ആ ഫുഡ് പെക്സിൻ്റെ അവിടെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടായി, കൂടുതൽ ചെരുപ്പൊക്കെ എക്സോസ്റ്റിലേക്ക് ഒട്ടിരിക്കാണ്ട് കഴിക്കാം. അപ്പോൾ അവിടെ ഒരു നമുക്കൊരു സപ്പോർട്ടും അതും ഇതിമേ തന്നെ ഉണ്ട്. DB കില്ലർ നമുക്ക് റിമൂവബിൾ ആണ്, വേണമെങ്കിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ നമുക്ക് ഊരിക്കളയാം. ബാക്കിലത്തെ ഡിസ്ക് നോക്കാൻ പോയാൽ 240mm ഡിസ്ക്കാണ്. അവിടെ നമുക്ക് ഡുവൽ ചാനൽ ABS അവൈലബിൾ ആണ്. അതുകൂടാണ്ട് ബാക്കിലത്തെ ടയർ സൈസ് എന്ന് പറയുമ്പോഴത്തേക്കും 140/70/70 ടയേഴ്സാണ്. ബാക്കിലും MRFൻ്റെ ടയേഴ്സ് തന്നെയാണ് ഇവിടെയും അവൈലബിൾ ആക്കിയേക്കണേ. ബാക്കിൽ നിന്നൊന്നും ഒരു വ്യത്യാസമില്ല. ബാക്കി ഓൾമോസ്റ്റ് എല്ലാം സെയിം തന്നെയാണ്. അതേ ആ ടെയിൽ ലാമ്പും നമുക്ക് ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളും കാണാം. ഇവിടെയാണ് നമ്പർ പ്ലേറ്റ്, ഇവിടെ ചെറിയ റിഫ്ലക്ടറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇപ്പുറത്തെ സൈഡിലേക്ക് നോക്കാൻ പോയാൽ സാരി ഗാർഡ് എനിക്കിഷ്ടമല്ല കേട്ടോ ഈ സാധനം. അപ്പോൾ അത്യാവശ്യം നല്ല സൈസുള്ളൊരു സാരി ഗാർഡ് തന്നെയാണ് ഇവിടെ കൊടുത്തേക്കണേ. ബാക്കി ഈ സൈഡിലായാലും വേറെ ഒരു വ്യത്യാസമില്ല. ബാക്കി ഓൾമോസ്റ്റ് ABS മോജോയുടെ തന്നെ സെയിം കാര്യങ്ങളൊക്കെ തന്നെയാണ്. 6 സ്പീഡ് ഗിയർ ബോക്സ്, സ്ലിപ്പർ ക്ലച്ചോ കാര്യങ്ങളോ അങ്ങനത്തെ ഒരു അപ്ഗ്രേഡ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നില്ല. പിന്നെ ഹോണിൻ്റെ കാര്യം ഞാൻ പറഞ്ഞാൽ കണ്ടോ, 2 സൈഡിലും ഹോൺ ഉണ്ട്. അതൊക്കെ XT-ൽ വന്നുകൊണ്ടിരുന്ന സാധനമായിരുന്നു. XT-ൽ ഹൈ ടോണും ലോ ടോണും ഹോൺ ഉണ്ടാവും. അത് തന്നെ ഇതിലും അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്കിലത്തെ മോണോഷോക്ക് സസ്പെൻഷൻ, അഡ്ജസ്റ്റബിൾ സസ്പെൻഷൻ, പ്രീലോഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ സസ്പെൻഷനാണ് ബാക്കിൽ കൊണ്ടുവന്നേക്കണേ. അത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. ബാക്കി ലുക്സ് വൈസ് ഒരു വ്യത്യാസവും വന്നിട്ടില്ല. സെയിം മോജോ ABS-ൻ്റെ അതേ ലുക്ക് തന്നെയാണ് നമുക്ക് BS6 മോജോയിലും അവർ കൊടുത്തേക്കണേ.
ഞാൻ ജസ്റ്റ് മീറ്ററൊക്കെ ഓണായി കാണിച്ചു തരാം. മീറ്ററിലും ഒരു അപ്ഡേഷനും ഇല്ല കേട്ടോ, സെയിം മീറ്റർ തന്നെ, ഒരു വ്യത്യാസമില്ല. നമുക്ക് ടാക്കോമീറ്ററിൻ്റെ ഓഡോമീറ്റർ, സ്പീഡ്, ടൈം, പിന്നെ ഇവിടെ കുറച്ച് ഇൻഡിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ABSൻ്റെ സിമ്പിൾ, ഇവിടെ RPM ലിമിറ്റിൻ്റെ ലൈറ്റും, ഇതൊക്കെ തന്നെ സെയിം മീറ്ററിലും ഒരു വ്യത്യാസമൊന്നുമില്ല. ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് സെയിം ക്വാളിറ്റി തന്നെയാണ് മെയിൻ ചെയ്തേക്കുന്നത്. 21 ലിറ്റേഴ്സ് ടാങ്കും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ സീറ്റിൻ്റെ കാര്യം പറയാൻ പോലും സെയിം ABS കണ്ടുവന്നേക്കണം. അത്യാവശ്യം സോഫ്റ്റർ സൈഡായിട്ടുള്ള പില്ലിയൻ സീറ്റ് ആയാലും അത്യാവശ്യം നല്ല വൈഡ് ആയിട്ടുള്ളൊരു സീറ്റാണ്. ഗ്രാബ് റെയിൽസ് ആയാലും നമുക്ക് അത്യാവശ്യം നല്ല രീതി പിടിച്ച് ഇരിക്കാൻ പറ്റിയൊരു ഗ്രാബ് റെയിലുമാണ് ഇതിൽ കൊണ്ടുവന്നേക്കണേ. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ നമ്മുടെ വണ്ടിയുടെ ഒരു ഓവറോൾ ലുക്ക് എന്ന് പറഞ്ഞാൽ. ബാക്കി നമുക്കിനി വണ്ടിമേ കയറി ഇരുന്നിട്ട് സംസാരിക്കാം. യെസ്, അപ്പോൾ നമുക്ക് വണ്ടിയിൽ നിന്ന് ജസ്റ്റ് കയറിയിരിക്കാം. വണ്ടി കയറിയിരിക്കുമ്പോൾ തന്നെ വണ്ടിയുടെ വെയിറ്റ് ആണ് നമുക്ക് ഫീൽ ചെയ്യാൻ പോകണം. വെയിറ്റ് വലിയ വ്യത്യാസമൊന്നുമില്ല, പക്ഷേ ഫിഗേഴ്സ് നോക്കാൻ പോയാൽ 186.5 kg ആണ് ഇപ്പോൾ ഇതിൻ്റെ വെയിറ്റ്. ഏകദേശം ഒരു 4-5 കിലോ കൂടിയിട്ടുണ്ട്, പക്ഷേ അങ്ങനെ നമുക്ക് ഫീൽ ചെയ്യില്ല. സീറ്റ് ഹൈറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും 830 mm ആണ്. എൻ്റെ ഹൈറ്റ് 5'6" ആണ്. എനിക്ക് ഹാഫ് ഫുട്ടാട്ടോ. അപ്പോൾ ഇതിന് അത്യാവശ്യം നമ്മൾ കയറിയിരിക്കുവാണെങ്കിലും നമുക്ക് 5'6" ആണ് എൻ്റെ ഹൈറ്റ്, 169. അപ്പോൾ എനിക്ക് ഹാഫ് ഫുട്ടാണ്. അത്യാവശ്യം നമുക്ക് കുഴപ്പമില്ലാണ്ട് വണ്ടി, നമുക്കിപ്പോൾ ഫ്രണ്ടിൽ കുറച്ച് ഉന്തിക്കൊണ്ട് നടക്കണമെങ്കിലും നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നമുക്ക് വണ്ടി ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്യില്ല. 21 ലിറ്റേഴ്സ് ടാങ്കാണ്. മൈലേജ് ഏകദേശം 30-35 റേഞ്ചിൽ നമുക്ക് മൈലേജും ഈ വണ്ടിയിൽ നിന്ന് കിട്ടും. ബാക്കി സ്വിച്ച് ഗിയേഴ്സൊക്കെ സെയിം തന്നെയാണ് നമ്മുടെ ABS മോജോയിൽ കണ്ട പോലെ തന്നെ. അപ്പോൾ നമുക്കിനി വണ്ടി ഓടിക്കാം അല്ലേ. അപ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ തന്നെ നമുക്ക് ഫസ്റ്റ് ഫീൽ ചെയ്യാൻ പോകണമെന്നറിയാമോ? എക്സോസ്റ്റിൻ്റെ സൗണ്ട് ആട്ടോ. നമ്മൾ ഇരുന്ന് ഓടിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ആ സൗണ്ട് ശരിക്കും മാറിയതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. കാര്യം ഇത്തിരിയും കൂടെ റൈഡറിന് കുറച്ചും കൂടെ, നമ്മൾ ഓടിക്കുന്ന ആൾക്ക് കുറച്ചും കൂടെ ആ ഒരു ബാസി ഫീല് നമുക്ക് കിട്ടും എഞ്ചിനിൽ നിന്ന്. ശരിക്കും എന്താ പറയുക, ഡോമിനാറൊക്കെ ഓടിക്കുമ്പോൾ ഭയങ്കര ഒരു ബാസി ഫീല് നമുക്ക് റൈഡറിന് കിട്ടും. അത് ശരിക്കും നമുക്ക് ഇപ്പോൾ മോജോ BS6 നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. റൈഡിങ് പൊസിഷനൊന്നും ഒരു വ്യത്യാസമില്ല കേട്ടോ, സെയിം റൈഡിങ് പൊസിഷൻ, സെയിം ഫീൽ. വണ്ടി BS6 ആയപ്പോൾ കുറച്ചും കൂടെ റിഫൈൻഡ് ആയിട്ടുണ്ട് അല്ലേ. മോജോ ഇനി എന്ത് റിഫൈൻമെൻറ്റ് വരാനാണെന്നാണ് ഞാൻ വിചാരിച്ചത്. ബട്ട് കുറച്ചും കൂടെ റിഫൈൻമെൻറ്റ് നമുക്ക് ഫീൽ ചെയ്യും. പ്രത്യേകിച്ച് ലോവർ RPMസിലൊക്കെയാണ് നമുക്ക് കൂടുതലും റിഫൈൻഡ് ആയിട്ട് ഫീൽ ചെയ്യാൻ പോണേ. ശരിക്കും പറഞ്ഞാൽ സന്തോഷം ഡബിൾ ഇരട്ടിയായെന്ന് പറയാം. കാര്യം എനിക്ക് ശരിക്കും ആ ഒരു ക്രൂസിങ് സ്പീഡിലൊക്കെ ഇത് ക്രൂസ് ചെയ്ത് പോകാൻ ഭയങ്കര സുഖമായിട്ടുണ്ട്. പിന്നെയും ഭയങ്കര സ്മൂത്തായി BS6 വണ്ടി നമ്മുടെ നോർമൽ ഒരു BS4 മോജോ വെച്ച് നോക്കുവാണെങ്കിൽ. പിന്നെ ലോ ആൻഡ് ടോർക്കാണ് ഏറ്റവും കൂടുതൽ വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യാൻ പോണേ. കാര്യം നേരത്തെ നമുക്ക് പവറൊക്കെ ഒരു 3000 RPM ഒക്കെ കഴിയണം. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഗിയറൊക്കെ മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ബട്ട് ഇപ്പോൾ ലോ ആൻഡ് ടോർക്ക് ഇത്തിരി കൂടെ കൂടിയപ്പോഴത്തേക്കും നമുക്ക് കുറച്ചും കൂടെ ലൈക്ക് ഹയർ ഗിയറിൽ ലോവർ സ്പീഡ്സിൽ നമുക്ക് പോകാൻ പറ്റും. അതും ഒരു നല്ല കാര്യമാണ്. ഈ ഒരു ഫീൽ ഒരു രക്ഷയില്ല കേട്ടോ. ഈ ഒരു ക്രൂസിങ് സ്പീഡിൽ മോജോ ഓടിച്ചോണ്ടും പോകാനുള്ള ഒരു ഫീല് അതൊന്നും വേറെ തന്നെയാണ്, ഒന്നും പറയാനില്ല. ശരിക്കും ഇതൊക്കെ ഭയങ്കര സ്റ്റേബിൾ ആയിട്ടുള്ള സ്പീഡാണോ ഇത്. ഞാൻ കുറച്ചും കൂടെ സ്പീഡ് എടുക്കാം. ഇതിലൊക്കെ മോജോയിൽ ഇങ്ങനെ നമുക്ക് ക്രൂസ് ചെയ്ത് പോകാം, ഒരു കുഴപ്പമില്ലാണ്ട് ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് നമുക്ക് ഇങ്ങനെ ക്രൂസ് ചെയ്ത് പോകാം. വണ്ടിയിൽ ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഈ 90-100 ശരിക്കും നമ്മൾ ഒരു വൈബ്രേഷനോ കാര്യങ്ങളോ നമുക്ക് ഒന്നും ഫീൽ ചെയ്യാനുള്ള വണ്ടിയിൽ നിന്ന് ഇറ്റ്സ് സോ മച്ച് റിഫൈൻഡ് ആയിട്ടുണ്ട് ഈ വണ്ടി. പിന്നെ ഹാൻഡിലിങ്ങിൻ്റെ കാര്യത്തിൽ ഒന്നും പറയണ്ടല്ലോ. എൻ്റെ XT, ഞാൻ ഉപയോഗിക്കുന്ന XT-നെക്കാട്ടും നല്ല രീതിയിൽ ഹാൻഡിലിംഗ് ആയിട്ടുള്ളൊരു വണ്ടി തന്നെയാണ് ഈ മോജോ UT. ഇത് UT എന്ന് പറഞ്ഞ മോഡലായിരുന്നല്ലോ ആദ്യം. ഇതിപ്പോൾ മോജോ 300 BS6 എന്ന് പറഞ്ഞ വേരിയൻ്റ് ആയിട്ടാണ് ഇറങ്ങണേ. അപ്പോൾ ഹാൻഡിലിങ്ങിൻ്റെ കാര്യത്തിൽ ഭയങ്കര നിമ്പിളാണ്, ഭയങ്കര കംഫർട്ടബിൾ ആണ്. നെക്സ്റ്റ് സസ്പെൻഷനാണ്. സസ്പെൻഷൻ നോക്കാൻ പോയി അത്യാവശ്യം നല്ല ഒരു സസ്പെൻഷൻ തന്നെയാണ്. നമ്മൾ മോജോ 300 ABSൽ കണ്ടുവന്ന സെയിം സസ്പെൻഷൻ തന്നെയാണ്. കുഴപ്പമില്ലാത്ത ഒരു ഡാമ്പിങ്ങും കാര്യങ്ങളും നമുക്ക് ഫ്രണ്ടും ബാക്കിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ടയേഴ്സ് MRF ആണ് ഈ മോഡലിന് മാത്രം. ഇതിന് ഹയർ വേരിയൻസിന് നമുക്ക് പിർലിയുടെ ഏഞ്ചൽ CT ടയറാണ് അവൈലബിൾ ആക്കിയേക്കാൻ. അപ്പോൾ അത് വെച്ച് നോക്കുവാണെങ്കിൽ വണ്ടി ഭയങ്കര സ്മൂത്ത് ആട്ടോ. ഭയങ്കര സ്മൂത്ത്നെസ് ശരിക്കും കൂടിയിട്ടുണ്ട്, ഒന്നും പറയാനില്ല. ശരിക്കും ആ ഒരു റൈഡ് ക്വാളിറ്റി അല്ലെങ്കിൽ റൈഡ് ഫീല് ശരിക്കും വണ്ടിയുടെ കൂടിയിട്ടുണ്ട് പഴയ ആ BS4 വെച്ച് നോക്കുവാണെങ്കിൽ. അപ്പോൾ നമുക്ക് കൂടുതൽ ദൂരം ഇതിൽ ഇനിയും യാത്ര ചെയ്യാൻ പറ്റും, അതിനും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ട്രാഫിക്കൊക്കെ നമുക്ക് ഫിൽട്ടർ ചെയ്യാൻ ഭയങ്കര രസമാണ് ഈ വണ്ടിയിൽ. പിന്നെ ഇപ്പോൾ ഒരു വണ്ടി ഇനീഷ്യലൊക്കെ നല്ല രീതിയിൽ കയറും, പെട്ടെന്ന് കയറും വണ്ടി. നേരത്തെക്കാളും കുറച്ച് ആ ഒരു ചെറിയൊരു ഫീലേ ഉള്ളൂ, ബട്ട് സ്റ്റിൽ അതൊരു നല്ലൊരു ഫീൽ തന്നെയാണ്. പിന്നെ ഗിയർ ബോക്സ് സൈഡ് നോക്കാൻ പോയാൽ ക്ലച്ച് കുറച്ച് ഹാർഡായിട്ടുണ്ട്. നേരത്തെ BS4 വെച്ച് നോക്കുവാണെങ്കിൽ ചിലപ്പോൾ പുതിയ വണ്ടി ആയതുകൊണ്ടായിരിക്കാം
ബട്ട് ക്ലച്ച് കുറച്ച് ഹാർഡർ സൈഡിലായതുകൊണ്ട് നമ്മൾ BS4 വെച്ച് നോക്കുകയാണെങ്കിൽ ഗിയർ ഷിഫ്റ്റിങ്ങും കുറച്ചും കൂടെ സ്മൂത്ത് ആവാനുണ്ട് ആ BS4 വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ. അത്ര നമുക്ക് ഫീൽ ചെയ്യില്ല, ബട്ട് സ്റ്റിൽ ചെറിയൊരു ഡിഫറൻസ് ഫീൽ ചെയ്യും ഗിയർ ബോക്സും ക്ലച്ചിൻ്റെ കാര്യത്തിൽ BS4 വെച്ച് നോക്കുകയാണെങ്കിൽ. അത് മാത്രമാണ് എനിക്ക് ചെറിയൊരു കുറവായിട്ട് തോന്നിയത്. പിന്നെ വൈബ്രേഷൻസ് ഒക്കെ ഭയങ്കര കുറവാണ്, ഭയങ്കര ഹയർ RPMs നമുക്ക് ഫീൽ ചെയ്യില്ല. ഞാനൊരു 90-100 പോകുമ്പോഴായാലും വണ്ടിയിൽ നിന്ന് ഒരു വൈബ്രേഷനും ഇല്ല, വണ്ടീനായിട്ട് വലിപ്പിക്കണ ഫീലോ നമുക്ക് അങ്ങനെ ഒന്നും തോന്നില്ല. വണ്ടി പിന്നെ പെട്ടെന്ന് 0 to 100 പെട്ടെന്ന് വളരെ പെട്ടെന്ന് കയറുന്നുണ്ട്. ആ ഒരു ടോർക്ക് ലോവർ RPMൽ നമുക്ക് കിട്ടുന്നതുകൊണ്ടും നമുക്ക് പെട്ടെന്ന് വണ്ടി സ്പീഡ് കയറും. പിന്നെ ഹീറ്റിംഗ് ഇഷ്യൂസ് ഒന്നുമില്ല. അത്യാവശ്യം റേഡിയേറ്റർ ഫാനൊക്കെ അത്യാവശ്യം ഇടയ്ക്കിടയ്ക്ക് വർക്ക് ആവുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഹീറ്റൊന്നും അങ്ങനെ വലിയ കാര്യത്തിൽ നമുക്ക് ഫീൽ ചെയ്യില്ല വണ്ടിയിൽ നിന്ന്. അതും ഒരു നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ റൈഡ് ഫീൽ ആൻഡ് ക്വാളിറ്റി കുറച്ചും കൂടെ കൂടിയിട്ടുണ്ട്. സീറ്റിംഗ് കംഫർട്ടൊക്കെ സെയിം തന്നെ കേട്ടോ. സീറ്റിംഗ് കംഫർട്ടൊക്കെ ആയാലും നമുക്ക് നല്ല കംഫർട്ടബിളാണ്. സീറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ കുഷൻഡാണ്. പിന്നെ ഓഫ് റോഡൊക്കെ പോകാനായാലും കൂടുതലും ഈ ഒരു മോഡലാണ് എനിക്കിഷ്ടം, എൻ്റെ വണ്ടി XT-നേക്കാളും. കാര്യം ഇത് കുറച്ചും കൂടെ നിമ്പിളാണ്, കുറച്ചും കൂടെ മെനൂറബിളാണ്. നമുക്ക് കുറച്ചും കൂടെ സിമ്പിളായിട്ട് വണ്ടി കൊണ്ടു നടക്കാൻ പറ്റും ബ്ലോക്കിലായാലും. പിന്നെ വണ്ടി ഓഫ് റോഡ് ആയാലും നമുക്ക് എഴുന്നേറ്റിരിക്കുമ്പോൾ ടാങ്കിൻ്റെ ഒരു പ്രശ്നമൊന്നും നമുക്ക് തോന്നില്ല. ടാങ്ക് നമുക്കൊരു ബുദ്ധിമുട്ട്, എഴുന്നേറ്റിരിക്കുമ്പോൾ ടാങ്ക് നമുക്കൊരു കുഴപ്പമായിട്ടൊന്നും തോന്നില്ല. ടാങ്ക് ഒരു ബുദ്ധിമുട്ടും നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യില്ല ടാങ്കിൻ്റെ ഭാഗത്തുനിന്ന്. അപ്പോൾ ഓഫ് റോഡൊക്കെ പോകാൻ കുറച്ചും കൂടെ സിമ്പിൾ ആൻഡ് അടിപൊളി വണ്ടി ഇതാട്ടോ. പിന്നെ ഹോൺ ഞാൻ പറഞ്ഞു ഡുവൽ ടോൺ ഹോൺ ആക്കിയിട്ടുണ്ട്. നമ്മുടെ XT-ലൊക്കെ വന്ന അതേ ടൈപ്പ് ഒരു ഹോൺ ആക്കിയിട്ടുണ്ട് ഇതിന്. അപ്പോൾ ഇതൊരു ഷോർട്ട് റൈഡ് റിവ്യൂ ആയിരുന്നു നമ്മുടെ മെയിൻ. നമുക്ക് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് രജിസ്റ്റർ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ലോങ്ങർ ടൈം പീരീഡിൽ നമുക്കിത് ഓടിക്കാൻ എന്തായാലും കിട്ടും. അപ്പോൾ എന്തായാലും ഒരു ലോങ് റൈഡ് റിവ്യൂ ഒക്കെ നമ്മൾ എന്തായാലും ഇതൊരു ഷോർട്ട് റൈഡ് റിവ്യൂ എന്ന് കുറേ പേര് റിക്വസ്റ്റ് ചെയ്തു. അതങ്ങനെ ഞാനൊരു ഷോർട്ട് റൈഡ് റിവ്യൂ സെറ്റ് ആക്കിയതാണ് വണ്ടിയുടെ. അപ്പോൾ ജസ്റ്റ് എക്സോസ്റ്റ് നോട്ടൊന്ന് കേൾപ്പിച്ചാൽ എന്താണ് വ്യത്യാസം വന്നേക്കണമെന്ന് കേട്ടോളൂ. ആ ഡോമിനാറിനൊക്കെ വന്ന ഒരു ബാസി ഫീലില്ല, ഒരു ഹെവി സൗണ്ട് നമുക്ക് ഇതിൽ നിന്ന് ഫീൽ ചെയ്യും. പിന്നെ കുറച്ചും കൂടെ സ്മൂത്തർ ആയിട്ടുണ്ട് വണ്ടിയുടെ എക്സോസ്റ്റ് നോട്ട്. പിന്നെ ആ പ്രീ കാറ്റൊക്കെ വന്നുകൊണ്ടാണ് ആ ഒരു എക്സോസ്റ്റ് നോട്ടിന് ഒരു വ്യത്യാസം വന്നേക്കണേ. പിന്നെ DV ഊരിയ അറിയാമല്ലോ, അടിപൊളി സൗണ്ട് ആയിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വണ്ടിയുടെ എക്സോസ്റ്റ് നോട്ട് കേൾക്കാൻ പോയാൽ. പിന്നെ കുറേ പേര് നമ്മളോട് ചോദിച്ചു നമുക്ക് വണ്ടിയിൽ ഡുവൽ എക്സോസ്റ്റ് ആക്കാൻ പറ്റുമോ. ഡുവൽ എക്സോസ്റ്റ് ആക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാര്യം ഇതിൻ്റെ ആ എക്സോസ്റ്റിൻ്റെ ബെൻ പൈപ്പൊക്കെ നല്ല വ്യത്യാസമുണ്ട്. പിന്നെ ബെൻ പൈപ്പ് മാറിയാൽ തന്നെ BS6 നോംസ് കംപ്ലൈ ചെയ്യില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ ഫുൾ ബെൻ പൈപ്പോടെ മാറ്റണം. എന്തൊക്കെയോ കുറേ വ്യത്യാസങ്ങൾ ആ ഒരു ബെൻ പൈപ്പിൻ്റെ ഏരിയയിലുണ്ട്. അതുകൊണ്ട് BS6 മോജോ ഡുവൽ എക്സോസ്റ്റ് ആക്കാൻ കുറച്ചും കൂടെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ലാംഡ സെൻസറൊക്കെ ഓൾമോസ്റ്റ് ഒരു ന്യൂ ഡിസൈൻ തന്നെയാണ് നമ്മുടെ ലാംഡ സെൻസറിന് കൊണ്ടുവന്നേക്കാൻ. അപ്പോൾ അവിടെയും കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. പിന്നെ ഉള്ളത് കുറച്ച് റിലേ എക്സ്ട്രാ കാര്യങ്ങളും ഈ വണ്ടിക്ക് അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറീസോ ഡൗട്ട്സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. അത് കൂടാണ്ട് ബുക്കിംഗ്സോ കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ എല്ലാ നമ്പറും കൊടുത്തിട്ടുണ്ടാവും. എല്ലാം 4 ഷോറൂമുണ്ട്. 4 ഷോറൂമിൻ്റെ നമ്പർ ഞാൻ ഡീറ്റെയിൽസിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ബുക്കിംഗ്സോ എൻക്വയറീസോ നടത്താവുന്നതാണ്. സാധാരണ ഇന്നത്തെ വീഡിയോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. സോ ഡോണ്ട് ഫർഗെറ്റ് ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് മൈ ചാനൽ. ബെല്ലൈക്കൻ ഞെക്കുക. അടുത്ത വീഡിയോ വരുമ്പോൾ ബെല്ല് നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. സൈൻ ഓഫ് ചെയ്യണം. മറ്റാരുമല്ല, നിങ്ങൾ സ്വന്തം കൊച്ചി മച്ചാൻ. ബൈ. സെൻസറൊക്കെ അങ്ങ് അകത്തിരിക്കും കേട്ടോ. ഞാൻ കണ്ടുപിടിച്ചു ആളെ. ഈ എക്സോസ്റ്റിൻ്റെ ബെൻ പൈപ്പിൻ്റെ സ്റ്റാർട്ടിങ്ങിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഭയങ്കരമായിട്ട് ഹൈഡ് ചെയ്താൽ വെച്ചേക്കണേ. അതിന് ഒരു പ്രശ്നമൊന്നുമില്ല. അതിൻ്റെ കംപ്ലയിൻറ്റ്സ് കാര്യങ്ങൾ കുറവായിരിക്കും.